ഇവിടെ നമ്മൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് എന്താ തന്നിരുന്നത്? മാത്സ് ആക്ടിവിറ്റിയിൽ 9 × day = 18 എന്നാണ് തന്നിരുന്നത്. അപ്പോൾ 9 × 9 ഏത് സംഖ്യ കൊണ്ട് കുളിച്ചാലാണ് 18 കിട്ടുക നമ്മൾ നോക്കണം. അപ്പോൾ 9 × 2 = 18. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് പറഞ്ഞിരുന്നത് 6 × day = 42. അപ്പോൾ 6 ഏത് സംഖ്യ കൊണ്ട് കുളിച്ചാലാണ് 42 കിട്ടുക? 7 കൊണ്ട്. ഇനി അടുത്തത് 9 × 101 = എന്നാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളോട് ഞാൻ ആദ്യമായിട്ട് പറയുകയാണ്, നമ്മൾ മാത്സ് നോട്ട് ബുക്കിൽ ഇവിടെ നമ്മൾ മാർജിൻ ഇടാൻ വേണ്ടി ഉപയോഗിക്കും. ഇവിടെ ഒരു വര വരക്കണം. ഇവിടെ ഒരു വര വരച്ചിട്ട് അത് എന്തിനാണ് വേണ്ടി ഉപയോഗിക്കുക? അത് നമ്മൾ ക്രിയകൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുക. കണ്ടോ, ഇവിടെ ക്രിയ ചെയ്തിട്ട് ആ കിട്ടിയ ആൻസർ മാത്രമേ നമ്മൾ ഇവിടെ എഴുതുക. അപ്പോൾ 9 101 × 9 = എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് 101 × 9 എന്ന് പറഞ്ഞാൽ നമ്മൾ ഗുണിക്കാൻ ഇടുമ്പോൾ ഇങ്ങനെ എഴുതുക. ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഏത് നമ്പറാണോ അതിൻ്റെ താഴെയാണ് നമ്മൾ ഗുണിക്കേണ്ട സംഖ്യയുടെ. ഇനി ഇപ്പോൾ ഇവിടുന്ന് ഇപ്പുറത്തേക്ക് രണ്ടക്ക സംഖ്യയാണ് ഉള്ളതെങ്കിൽ ഇതിൻ്റെ അപ്പുറത്തേക്കാണ് എഴുതി പോവുക. അപ്പോൾ 9 101 കൊണ്ട് ഗുണിച്ചാൽ എന്താ കിട്ടും? 9 × 9 = 9. 9 × 0 = 0. ഏതൊരു സംഖ്യയിലും 0 കൊണ്ട് ഗുണിച്ചാൽ 0 തന്നെയാണ് ഉത്തരം. 9 × 9 = 9. അപ്പോൾ ഉത്തരം എത്രയാണ്? 909 എന്നാണ് വരിക. അങ്ങനെ ഇനി നമ്മൾ രണ്ടക്ക സംഖ്യയാണ് നിങ്ങൾക്ക് ഗുണിക്കാൻ തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് രണ്ടക്ക സംഖ്യ ഗുണിക്കാൻ തന്നിരുന്നു. എത്രയാണ്? 690 × 52 എന്നൊരു സംഖ്യ നിങ്ങൾക്ക് ഗുണിക്കാൻ വേണ്ടി തന്നിരുന്നു അല്ലേ. അപ്പോൾ ഇതിൽ 0 നമ്മൾ അവിടെ ഒഴിവാക്കും. ഇപ്പോൾ തൽക്കാലം 69 × 52 കൊണ്ട് നമുക്കൊന്ന് ഗുണിച്ചു നോക്കുക. 69 × 52 എഴുതി. ഇനി ആദ്യം നമ്മൾ ഒറ്റയുടെ സ്ഥാനത്ത് അക്കമുള്ള സംഖ്യനെ മുകളിലുള്ള എല്ലാ സംഖ്യ കൊണ്ട് ഗുണിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഒറ്റയുടെ സ്ഥാനത്ത് അക്കപ്പെടെ ഏതാണ് താഴത്തെ സംഖ്യ? 2 ആണ്. അപ്പോൾ 2 × 9 = 6 ഗുണിക്കണം. ആദ്യം 9 കൊണ്ടാണ് ഗുണിക്കുക. 9 × 2 = 18. 18 × 8 എഴുതി. ബാക്കിയുള്ള 1 നമ്മൾ ഈ റൈറ്റ് സൈഡിലായിട്ട് എഴുതി വെക്കണം. പിന്നെ 2 × 6 = എത്രയാണ്? 12. 12 ഈ 1 കൂട്ടിയാൽ 13. ഇവിടെ ഗുണിക്കാൻ വേറില്ലാത്തതുകൊണ്ട് 13 നമ്മൾ അങ്ങനെ എഴുതി. ഇനി അടുത്തത് 5 ആണ്. 5 × 9 = 45. 45 × 5 ആണ് നമ്മൾ എഴുതുക. ബാക്കി 4 ഇവിടെ എഴുതി. ഇനി അടുത്തത് 6 × 5 = എത്രയാണ്? 30 ആണ്. 30 × 4 = 34. അപ്പോൾ നമ്മൾ ഇവിടെ എഴുതുമ്പോൾ ഒരു സ്ഥാനം വിട്ടിട്ടാണ് അതിൻ്റെ അടിയിൽ അടുത്ത സംഖ്യയുടെ അടിയിലായിട്ടാണ് അടുത്ത ലൈനായിട്ട് തുടരുക. അപ്പോൾ എത്രയാണ്? 34. ഇങ്ങനെയാണ് എഴുതി പോവുക. ഇനി നമ്മൾ കൂട്ടുമ്പോൾ 8 താഴത്തേക്ക് എഴുതി. 3 × 5 = 8. 3 × 4 = 5. 3 ഇപ്പോൾ 3588 എന്നാണ് നമുക്ക് സംഖ്യ കിട്ടിയിരിക്കുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ 0 കൂട്ടിയിട്ടല്ലാതെയാണ് നമ്മൾ ഈ ഗുണിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ എഴുതുമ്പോൾ എന്താ ചെയ്യുക? 3588 ഈ 0 ആണ് ഒപ്പം എഴുതുകയാണ് ചെയ്യുക. പിന്നെ ഏത് 0 സംഖ്യകളും ഗുണിക്കുമ്പോൾ നമ്മൾ ഗുണിച്ചിട്ട് ആ 0 ചേർത്ത് എഴുതുകയാണ് ചെയ്യുക. ഇപ്പോൾ എത്ര ആൻസർ? 35880 എന്നാണ് ആൻസർ. ഇനി അടുത്തത് നമുക്ക് തന്നിരുന്നത് 511 × 98. ഇതിനെ നമുക്കൊന്ന് ഗുണിച്ചു നോക്കുക. 511 × 98. 1 × 8 = 8. 5 × 8 = 40. ഇവിടെ നമുക്ക് രണ്ടക്ക സംഖ്യ വരാത്തതുകൊണ്ട് നമ്മളത് അങ്ങനെ എഴുതി. ഇനി 9 × 1 = 9. 9 × 1 = 9. 9 × 5 = 45. ഇനി കൂട്ടുകയാണ്. ഇത് താഴെ 8 എഴുതി. 8 × 9 എത്രയാണ്? 9 × 8 = 17. 7 എഴുതി. ബാക്കി 1 നമ്മൾ ഇപ്പുറത്ത് എഴുതി. 9 × 0 = 9 തന്നെയാണ്. അപ്പോൾ 1 കൂട്ടിയാൽ 10. 10 എഴുതി. 10 0 ആണ് നമ്മൾ എഴുതിയത്. ബാക്കി 1 അപ്പുറത്ത് എഴുതി. 5 × 4 = 9. 9 × 1 = 10. 10 ഒറ്റയുടെ സ്ഥാനത്തെ അക്ക ഏതാണോ അതാണ് നമ്മളിവിടെ എഴുതുക. രണ്ടക്ക സംഖ്യ ഉള്ളതിന് അക്കശിഷ്ടം അപ്പുറത്ത് എഴുതണം. 1 എഴുതി. പിന്നെ 1, 4, 5 ആണ് ആൻസർ. എത്രയാണ്? 10, 100, 1000, 10000. 50,078 ആൻസർ. ഇനി അടുത്തത് 3 അക്ക സംഖ്യ കൊണ്ട് എങ്ങനെ ഗുണിക്കുക എന്നാണ് നോക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഏതാണ്? ഇവിടെ 5 ആണ്. 5 മുകളിലത്തെ എല്ലാ സംഖ്യ കൊണ്ടും ആദ്യം ഗുണിക്കണം. അപ്പോൾ 5 × 2 = 10 0 ആണ് നമ്മൾ എഴുതുക. ബാക്കിയുള്ള 1 ഇപ്പുറത്ത് എഴുതി.
പിന്നെ 5 × 4 = 20 20 ഈ 1 കൂട്ടിയാൽ 21 ഇതിനെക്ക് 1 കൂട്ടി ബാക്കി 2 അപ്പുറത്തെ എഴുതി പിന്നെ 9 × 5 = 45 45 × 2 = 47 ഇനി നെക്സ്റ്റ് സംഖ്യ ഏതാണ് മൂന്നൊക്കെ സംഖ്യയിൽ 3 ആണ് അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് തുടർന്ന് പോകാഞ്ഞ് 3 നെ ഇതുകൊണ്ടൊക്കെ ഗുണിക്കണം പിന്നെ 2 നെ ഇതുകൊണ്ടെല്ലാം ഗുണിക്കണം ഇനി അടുത്ത സംഖ്യയാണെങ്കിൽ ആ സംഖ്യനെ മുകളിലുള്ള സംഖ്യ കൊണ്ടൊക്കെ ഗുണിക്കണം അങ്ങനെയാണ് തുടർന്ന് പോകുക അപ്പോൾ 3 × 2 = 6 3 × 4 = 12 രണ്ടക്ക സംഖ്യ ഉണ്ടാകുമ്പോൾ നമ്മൾ ഒരു സംഖ്യ എഴുതുള്ളൂ അപ്പോൾ 2 എഴുതി ബാക്കി 1 ഇപ്പുറത്തെ എഴുതി 9 × 3 = 27 27 × 1 = 28 അടുത്തത് 2 × 2 = എത്രയാണ് 4 പിന്നെ 2 × 4 = 8 2 × 9 = 18 ഇനി കൂട്ടുക കൂട്ടുമ്പോൾ 0 എഴുതി 6 × 1 = 7 എഴുതി 7 × 2 = 9 9 × 4 എത്രയാണ് 13 × 3 ബാക്കി 1 8 × 4 = 12 12 × 8 = 20 20 × 1 = 21 ബാക്കി 2 2 × 8 = 10 10 × 2 = 12 ബാക്കി 1 1 1 ഈ 1 ഈ 1 2 അപ്പോൾ എത്ര ആൻസർ വരിക 10 100 1000 10000 100000 221370 ഇങ്ങനെയാണ് 3 അക്ക സംഖ്യനെ ഗുണിക്കുമ്പോൾ ചെയ്യുക ഇനി ഇവിടെ 4 അക്ക സംഖ്യയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക അടുത്തൊരു സ്ഥാനത്ത് കൂടി ഇവിടെ മാറ്റിയിട്ട് ഇങ്ങോട്ട് വരും ഇത് ഈ ഒരു സംഖ്യയുടെ മുകളിലുള്ള എല്ലാ സംഖ്യ കൊണ്ടും ഗുണിക്കും ഓക്കേ